സ്വർണ്ണ നിറത്തിലുള്ള വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ അതും സത്യമായിരിക്കുകയാണ്. വെള്ളച്ചാട്ടങ്ങൾ ആകർഷിക്കാത്തവരാരും ഉണ്ടാകില്ല. അത്രയ്ക്ക് മനോഹരമാണ് ആ കാഴ്ച. മലയുടെ മുകളിൽ നിന്നും മാരുവില്ലുകളെ പൊഴിച്ചിട്ട് ചിതറിത്തെറിക്കുന്ന ജലപ്രവാഹം, അതാണ് നമ്മൾ പലപ്പോഴായി പലയിടത്തും കണ്ടിട്ടുള്ളത്. എന്നാൽ അത് സ്വർണ്ണ നിറത്തിലാണെങ്കിലോ അതെത്ര മനോഹരമായിരിക്കും. അതാണ് അപ്രതീക്ഷിതമായി ഇപ്പോൾ ഒരു രാജ്യത്ത് സംഭവിച്ചത്. ഗ്രാഫിക്സുകളിൽ മാത്രം കാണാനാകുന്ന ഒരു കാഴ്ച വൈറലായതോടെ സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ് ഇപ്പോൾ ചൈനയിലേക്ക്. ചൈനയിലെ ഗ്വാങ്സി ഷുവാങ് സ്വയംഭരണ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ടിറ്റിയൻ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ബാൻജിയോക്ക് വെള്ളച്ചാട്ടമാണ് വിചിത്രമായ ഈ കാഴ്ചയുമായി എത്തിയിരിക്കുന്നത്. ചൈനയും വിയറ്റ്നാമും അതിർത്തി പങ്കിടുന്നിടത്തെ ഈ വെള്ളച്ചാട്ടം വളരെ അപ്രതീക്ഷിതമായാണ് സ്വർണ്ണ നിറത്തിലേക്ക് മാറിയത്. ലോകത്തിലെ ഏറ്റവും മികച്ച 4ാമത്തെ വെള്ളച്ചാട്ടമാണിത്. ഏഷ്യയിലെ ഏറ്റവും വലുതും. പ്രശസ്തമായ നിരവധി കൊടുമുടികൾക്കിടയിലൂടെ ഒഴുകുന്നത് കൊണ്ട് തന്നെ വളരെ പ്രൗഢിയാണ് ഈ വെള്ളച്ചാട്ടത്തിന്. സൂര്യാസ്തമയ സമയത്ത് വെള്ളച്ചാട്ടം വെള്ളിയുടെ നിഴലിൽ ചായം പൂശിയ വെള്ളി തിരശീല പോലെ കാണും. ഓറഞ്ച് നിറത്തിലുള്ള സൂര്യന്റെ അസ്തമയവും പ്രകാശവും മനോഹരമായ മറ്റൊരു കാഴ്ചയുണ്ടാക്കുന്നു. രാവിലെ മഴവില്ലിന്റെ ഭംഗിയും വെള്ളി ജലധാരയും ഒരേ സമയം കാണാം. പുലർച്ചെയാണെങ്കിൽ കിഴക്ക് സൂര്യൻ ഉദിക്കുന്നതോടെ ഈ വെള്ളച്ചാട്ടം മൂടൽമഞ്ഞിന്റെ രൂപമെടുക്കുകയും താഴ്വരയുടെ മധ്യത്തിൽ ഒരു മഴവില്ല് രൂപപ്പെടുകയും ചെയ്യുന്നു. 2026 മെയ് 26-നാണ് അതുവരെ സാധാരണ പോലെ ഒഴുകിയിരുന്ന വെള്ളച്ചാട്ടം പെട്ടെന്ന് സ്വർണ്ണ നിറമായി മാറിയത്. ഉരുകിയ സ്വർണം പോലെയാണ് വെള്ളം ഒഴുകുന്നത്. ഇനി എങ്ങനെയാണ് ഇത് സ്വർണ്ണ നിറത്തിലായി എന്ന ചോദ്യമുണ്ടാകും. അതിന് കാരണമുണ്ട്. മഴക്കാലത്ത് വളരെ ഉയർന്ന അളവിൽ ഇതിലെ വെള്ളം ധാതുക്കൾ വഹിക്കുന്നു. ഈ ജലാശയത്തിന്റെ സൂര്യപ്രകാശത്തിന്റെ ശക്തമായ രശ്മികൾ പതിക്കുമ്പോൾ അത് ഒരു സ്വർണ്ണ നിറം പ്രതിഫലിപ്പിക്കുന്നു. ഇങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടം സ്വർണ്ണ നിറമായി മാറിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വെള്ളച്ചാട്ടത്തിന്റെ അതിർത്തി സംബന്ധിച്ച് ചൈനയ്ക്കും വിയറ്റ്നാമിനും ഇടയിൽ തർക്കം നിലനിൽക്കുകയാണ്. എങ്കിലും കാഴ്ചയിൽ ഏവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് സഞ്ചാരികളുടെ തിരക്ക് ഈ പ്രദേശത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുകയാണ്. ന്യൂസ് ഡെസ്ക് ലെമൺ ന്യൂസ്.